ദുൽഖർ സൽമാനെ പോലുള്ള എത്ര ആമ്പിള്ളാർ എന്റെ പുറകെ നടന്നതാന്ന് അറിയാം. ഞാൻ ചോദിക്കട്ടെ, ഈ ദുൽഖർ സൽമാന് മാത്രമേ സൗന്ദര്യം ഉള്ളൂ? അല്ല, നിങ്ങൾക്കും ഉണ്ട്. ഉണ്ടോ? ഉണ്ടെന്നേ. എനിക്കുണ്ടോ? പിന്നെ സത്യമായിട്ടും ഉണ്ട്. ആൾക്കൊരങ്ങനെ ഇല്ലയോ അതിന്റേതായ സൗന്ദര്യമൊക്കെ. எலிசபெத்து ஏன் எலிசபெத்து அடியாய் கதவை துறடி திருக்கி முண்ட பகல்லையும் தூங்குறா ராத்திரி தூங்குறா தோழி கதவை இந்த மிரட்டுற வேலையெல்லாம் என்கிட்ட வேண்டாம். அடி கேப் மாதிரி இவ்வளவு நேரம் முடிச்சுக்கிட்டா இருந்தியா நீ திரடி கதவை முடியாதியா? நேத்து ரோட்ல என்ன துரத்தி துரத்தி அடிச்சேல, அடிச்சது தப்புன்னு என்கிட்ட மன்னிப்பு கேட்கணும். அப்பதான் என் கதவை திறப்பேன். என்ன அது மன்னிப்பா? இந்த பீட்டு கருத்தர்த்திய மன்னிப்பு கேட்டதுல நீ என்னடி கசுமாலாம் பக்காளி பண்ணி கதவை திறக்கல ஆட்டோவை உள்ள விட்டியாதி போய். ஆமா, இந்த உதாரணங்களை நான் பயப்பட மாட்டேயா. நீ லாரியா கொண்டு வந்து ஏத்தினாலும் நான் கதவு திறக்க മാட்டேன். പണിയിലേ കിടന്ന് സാവ്. 2 നാൾക്ക് ഇറുക്കി കെട്ടി പടുത്തിനാ ഉണക്കെല്ലാം ബുദ്ധി വരും. ഈ പടത്തിനകത്ത് ഞാൻ സൈനസൈറ്റിസ് തേച്ച് ഞാൻ മരിക്കും. സൈനറ്റിസോ? അതെന്തുവാ? എടി, ഒരു കൊടിയ വിഷമില്ലേ? തൊട്ടാൽ നാക്കിന്റെ അറ്റത്ത് തൊട്ടാൽ തന്നെ അപ്പൊ തന്നെ ചാവും. സയനൈഡ് അല്ലയോ? പഴം കഴിച്ച് ചാവല്ല ചേട്ടാ. എടി, ഞാൻ പഴം കഴിച്ച് ചാവും. നീ അങ്ങനെ നാണം കിടണം. പഴം കഴിച്ച് ചത്ത ഞാനങ്ങനെ നാണം കിടുന്നേ? ഞാൻ ഈ പഴം മെഴുകി ചത്ത് കഴിയുമ്പോ നിന്നെ കാണുമ്പോ നാട്ടുകാർ പറയത്തില്ലേ, പഴം മെഴുകിയുടെ ഭാര്യ പോകുന്നു, പഴം മെഴുകിയുടെ ഭാര്യ പോകുന്നു. അങ്ങനെ നീ നാണം കിടണം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്തോ നാട്ടുകാർ വിളിക്കുന്ന എന്നെ. നിങ്ങൾ ഈ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ. നീട്ടതായിരിക്കും. കൊള്ളാം. കൊള്ളാം. മുഖത്തൊന്നുമില്ല. ഒന്നും കൂടി ആസ്വദിച്ച് കുടിച്ചിട്ടൊന്ന് പറഞ്ഞേ. കൊള്ളാം. മുഖത്ത് എക്സ്പ്രഷനും ഡയലോഗും തമ്മിലൊരു ചേർച്ചയില്ല. ഞാൻ കാണിച്ചാൽ എങ്ങനെയാണ്. കൊള്ളാം. ഇത് കിട്ടണം. ഇത് കൊള്ളാം. ഇതാണ് വേണ്ടത്. ഇത് കുടിച്ചോണ്ട് നീ ഒന്ന് കിട്ടിച്ചേ. എന്ത്? ഇത് കുടിച്ചോണ്ടേ നീ ഒന്ന് കിട്ടിക്ക്. കൊള്ളാം. വന്നില്ല. നിന്റെ ഈ ഊള ചായ കുടിക്കണത് തന്നെ വലിയ കാര്യം. പിന്നെ അതിന് കൊള്ളാന്ന് പറയുന്നത് അതിലും വലിയ കാര്യം. പോരാത്തന്നെ അതിന്റെ ഇടയിൽ എക്സ്പ്രഷനും കേട്ടണം. ഈ ചായ കുടിച്ച മമ്മൂട്ടിക്ക് വരെ എക്സ്പ്രഷൻ വരില്ല. പിന്നെയാണ് ഒന്ന് പോയേ നീ. പോ തെറുക്കി